ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ മനാൽ കിസിൽ. അപ്പോൾ നമ്മൾ കൊറോണ ഒക്കെ ആയിട്ട് വീട്ടിലിരുന്ന് ബോറടിക്കുക അല്ലേ, ഒരുപാട് നാളുകളായി പുറത്തൊന്നും പോകാൻ കഴിയാതെ. അപ്പോൾ എൻ്റെ വീട്ടിൽ മാമയും അമ്മായിയൊക്കെ വിരുന്നിന് വന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ അകലെയാണ് മലയാറ്റൂർ എന്ന സ്ഥലം. അപ്പോൾ ഞങ്ങളൊരു ചെറിയ ഔട്ടിങ്ങിനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയി. അതും ഒരുപാട് നാളുകൾക്ക് ശേഷം ഭയങ്കര ഒരു സന്തോഷം തോന്നി, വല്ലാത്തൊരു റിലാക്സിങ് തോന്നി എല്ലാവരും കൂടി പോയപ്പോൾ. അപ്പോൾ ആ വ്ലോഗ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഉച്ചഭക്ഷണത്തിൻ്റെ ടൈമായപ്പോഴാണ് അവരെത്തിയത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ക്യാരംസൊക്കെ കളിച്ച് ഒരു 3 മണിയായപ്പോഴേക്കും ഞങ്ങൾ ഔട്ടിങ്ങിനായിട്ട് ഇറങ്ങി. അപ്പോൾ മലയാറ്റൂർക്ക് പോകാനായിരുന്നു പ്ലാൻ. അപ്പോൾ എല്ലാവർക്കും കോടനാട് പോകണമെന്നൊരു ആഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോടനാടുക്ക് പോയി. പക്ഷേ കോടനാട് ഇപ്പോൾ നിലവിൽ ആനക്കൊട്ടിലൂടെ ആനയെ പരിശീലിപ്പിക്കുന്ന സ്ഥലമാണ്. അതിപ്പോൾ അഭയാരണ്യത്തിലേക്ക് മാറ്റി. പക്ഷേ കൊറോണ ആയതുകൊണ്ട് ചെല്ലുന്നവരിൽ നിന്ന് ആനകൾക്ക് കൊറോണ പകരുമോ എന്ന ഭയം കൊണ്ട് അവരിപ്പോൾ അഭയാരണ്യം ക്ലോസ്ഡ് ആണ്. അവിടെ ഇപ്പോൾ ആർക്കും പ്രവേശനമില്ല. അങ്ങനെ സങ്കടത്തോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് തിരികെ മലയാറ്റൂർ അടിവാരം മണപ്പാട്ട് ചിറ ലക്ഷ്യമാക്കി നീങ്ങി. അപ്പോൾ ഈ മണപ്പാട്ട് ചിറയുടെ ചിറ വളരെ അധികം പേര് കേട്ട് വരുന്നൊരു സ്ഥലമാണ്. ക്രിസ്തുമസ് ന്യൂഇയറിനോട് അനുബന്ധിച്ച് നക്ഷത്ര തടാകം, 1000 നക്ഷത്രങ്ങളൊക്കെ ഒരുക്കി നക്ഷത്ര തടാകം ഉണ്ടാകാറുണ്ട്. സ്ഥലത്ത് രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടേക്ക് അത് കാണാനായി എത്താറുണ്ട്. പ്രശസ്തമായ ഇൻ്റർനാഷണൽ ചർച്ച്, മലയാറ്റൂർ ഇൻ്റർനാഷണൽ ചർച്ച് ഇതിൻ്റെ സമീപത്ത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ തടാകത്തിൽ ബോട്ടിംഗ് ഉണ്ടായിട്ടോ. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് നിർത്തി വച്ചിരിക്കുന്നതാണ്. ആളുകൾ ഈവനിങ് വാക്കിങ്ങിനൊക്കെ ആയിട്ട്, ഒത്തിരി ആളുകൾ സൈക്ലിങ്ങിനൊക്കെ ആയിട്ട് ഇവിടെ എത്താറുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു സ്വല്പം മുകളിലേക്ക് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രശസ്തമായ സെൻറ്റ് തോമസ് ചർച്ച്, മലയാറ്റൂർ ഇൻ്റർനാഷണൽ ചർച്ചിൻ്റെ അടുത്താണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ചർച്ചിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് മുകളിലേക്ക് പോകണം. അപ്പം അങ്ങടെയുള്ളൊരു എൻട്രൻസാണ് ഈ കാണുന്നത്. ഈ പാറക്കെട്ടുകളിലൂടെ നടന്നിട്ട് വേണം മുകളിലേക്ക് പോകാൻ. അപ്പോൾ അതിൻ്റെ അടിവാരത്തുള്ള ഒരു പ്ലേസാണ് ഈ കാണുന്നത്. വളരെ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ പോരാ. അത് ഇവിടെ വന്ന് കാണുമ്പോഴാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. ഞാൻ ഒരു ഇവിടെ നിന്ന് ഏതാനും കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ് നമ്മുടെ 7 ആറ്റുമുക്കം പ്രകൃതി ഗ്രാമം, സിൽവർ സ്റ്റോൺ, ഡ്രീം വേൾഡ് ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. മൊത്തം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ തോമാസ് ലീഹായുടെ ഒരു സെൻറ്റ് തോമസ് പുണ്യാളൻ്റെ ഒരു സ്റ്റാച്യുവാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആളുകൾ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്ന ഒരു സ്ഥലമാണ്. അടുത്ത് തന്നെ മാതാവിൻ്റെയൊക്കെ ഒരു രൂപം കൂടി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥിച്ച ശേഷമാണ് വിശ്വാസികൾ മല കയറാൻ തുടങ്ങുന്നത്. അവിടെ നിന്നും താഴേക്ക് നോക്കിയാലുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഫർഹാനയും അതിന് അനിയനും എൻ്റെ മോനും മനാലും ഒക്കെ താഴേക്ക് പോകുന്നതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതിമനോഹരമായ ദൃശ്യമാണ് താഴെ മണപ്പാട്ട് ചിറയിലെ ആ തടാകവും അവിടുത്തെ ആ മരങ്ങളും ഒക്കെ കൂടെ കൂടിയാൽ മനസ്സിന് വളരെയധികം സുഖം നൽകുന്ന നല്ലൊരു ഫീലുള്ളൊരു കാഴ്ചയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസാണ് ഈ കാണുന്നത്. എല്ലാവരും മാസ്കൊക്കെ ധരിച്ചിട്ടാട്ടോ പോയത്. പിന്നെ അവിടെ ചെന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് എല്ലാവരും മാസ്ക് മാറ്റി കയ്യിൽ പിടിച്ചു എന്നുള്ളൂ. ആളും തിരക്കും ഒന്നും ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായില്ല. ഇടക്കും തലക്കൊക്കെ ആയിട്ട് 1-2 പേരൊക്കെ പ്രാർത്ഥനയ്ക്കായിട്ട് അവിടെ വന്നിരുന്നു, അത്രയേ ഉള്ളൂ. 15 ആളെയാണ് മുകളിലേക്ക് കയറ്റി വിടുന്നുള്ളൂ കൊറോണ ആയതുകൊണ്ട്. അതും 6 മണി മുതൽ 3 PM വരെയാണ് ടൈം. അതിനുശേഷം 6 മുകളിലേക്ക് കടത്തി വിടുന്നില്ല എന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത്. അവിടെ നിന്നും ഞങ്ങൾ തിരികെ ചിറയുടെ താഴേക്ക് ആ തടാകത്തിൻ്റെ കരയിലേക്ക് വന്നു. കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. അവിടെ ഒരുപാട് പേര് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ ആളുകൾ സൈക്ലിങ്ങും ഈവനിങ് വാക്കിങ്ങിനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത് കാണാൻ പറ്റും. ഈ
കറുത്ത് നൂല് പോലെ കാണുന്നത് ചൂണ്ടയിട്ടിരിക്കുന്നതാണ്. ഒത്തിരി സ്ഥലത്ത് ഇതുപോലെ ഇങ്ങനെ ചൂണ്ടയിട്ടിട്ടുണ്ട്. ആള് ഇവിടെ ഇരുന്ന് ചൂണ്ട ഇടുന്നുണ്ടായിരുന്നു. അയാളോട് ചോദിച്ചു, പറഞ്ഞു ഒരുപാട് മീനുകൾ ഇതിൽ ഉണ്ട് എന്നാണ്. ഒരുപാട് പേര് ഇതുപോലെ മീൻ പിടിക്കാൻ ഇവിടെ വരാറുണ്ട്. അടുത്ത് തന്നെയാണെങ്കിലും ഒത്തിരി നാൾ കൂടി പുറത്ത് ഇറങ്ങിയത് കൊണ്ടാവാം എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തു. വല്ലാത്തൊരു നല്ലൊരു ഫീല് തോന്നി മനസ്സിന്. അപ്പം സമയം സന്ധ്യ ആയതുകൊണ്ട് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോരാനായിട്ട് തയ്യാറായി. ഇനിയും ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളൊരു സ്ഥലമാണ് മലയാറ്റൂര്. കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസസും ഉൾക്കൊള്ളിച്ച് കൊണ്ട് നല്ല അടിപൊളി ഒരു വ്ലോഗ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.